പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ അവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും തിങ്കളാഴ്ച മുതൽ വാല്യുവേഷൻ ക്യാമ്പെല്ലാം സജീവമായിരിക്കുകയാണ്. ടീച്ചേഴ്സുമായി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേ കെമിസ്ട്രി വിശേഷങ്ങൾ, പ്ലസ് ടുവിന്റെ വിശേഷം പങ്കുവച്ചില്ലായിരുന്നു ക്യാമ്പിൽ നിന്നും. വളരെ നല്ല വിശേഷങ്ങളാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്രയും ദിവസം നോക്കിയാലും നമുക്ക് ഫുൾ എ പ്ലസിലും ഫുൾ മാർക്കിലും അത്രയും വർധനവ് വന്നിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് ആശ്വാസകരമായ വാർത്തയാണ്. ഏകദേശം പേർക്ക് നല്ല മാർക്കുണ്ട്. എ പ്ലസ് ലെവലൊക്കെ മാർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പ്ലസ് ടു ഒക്കെ ഡബിൾ വാല്യുവേഷൻ ആയതുകൊണ്ട് അത്രയും അങ്ങ് ലിബറലായിട്ട് അല്ല നോക്കുന്നത്. ഞാൻ ഒരു ടീച്ചർ നോക്കിയിട്ട് അടുത്ത ടീച്ചർ നോക്കുമ്പോൾ മാറ്റം വരുമല്ലോ. അപ്പോഴും എന്തായാലും മാർക്ക് ലിബറലായിട്ട് അല്ല ഇടുന്ന ഒരു ആൻസർക്ക് അനുസരിച്ച് കറക്റ്റ് രീതിയിലാണ് വാല്യുവേഷൻ നടക്കുന്നത്. ഡബിൾ വാല്യുവേഷൻ ആയതുകൊണ്ട് തന്നെയാണ് ആ ഒരു ശ്രദ്ധയോടെ പേപ്പർ നോക്കി പോകുന്നത്. എന്നാലും മാർക്കെല്ലാം ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ റിസൾട്ട് വരുന്നതിനാലും ഫുൾ മാർക്കുകളിൽ മൂന്നാല് ദിവസത്തെ പേപ്പർ നോക്കിയിട്ട് കുറച്ചൊക്കെ ടീച്ചറിനെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്. എന്നാലും ഇനിയുള്ള ദിവസങ്ങളാണ് ചാൻസ് കൂടുതലുണ്ട്. അങ്ങനെ നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. പിന്നെ എസ് എസ് എൽ സി കാരെ സംബന്ധിച്ച് കെമിസ്ട്രി വാല്യുവേഷൻ ക്യാമ്പ് നല്ല അഭിപ്രായം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പേർക്കും എ പ്ലസ് ലെവലും അതുപോലെ തന്നെ ഫുൾ മാർക്കിനോട് അടുത്തും അല്ലെ ഫുൾ മാർക്ക് തന്നെ കിട്ടുന്ന കൂട്ടുകാരുണ്ട്. നല്ല വാർത്ത തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ നല്ല രീതിയിലേക്ക് എഴുതിയിട്ടുണ്ട്. എന്നാൽ തീരെ കുറച്ച് മാർക്ക് വരുന്ന കൂട്ടരുമുണ്ട്. ഒന്നോ രണ്ടോ തോൽവിയൊക്കെ പറഞ്ഞു കേട്ടു. പ്ലസ് ടു കെമിസ്ട്രിയും വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും അപൂർവമായി മാത്രം തോൽവി വരുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞുള്ളൂ. എന്നാലും എസ് എൽ സിക്കും ഒന്നോ രണ്ടോ കേസൊക്കെ തോറ്റ അതേ ഇതുവരെ അറിയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേ തീരെ എഴുതാത്തവരായിരിക്കണം, അല്ലെങ്കിൽ അത്രയും പരാജയം സംഭവിക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് മറ്റുള്ളവർ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അതിനും കെമിസ്ട്രി വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വളരെ നല്ല വിശേഷങ്ങളും നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന വാർത്തകളും തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാം തന്നെ നന്നായിട്ട് ആൻസർ എഴുതിയിട്ടുണ്ടെന്നും പിന്നെ കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാവരും എഴുതിയിട്ടുണ്ട്. ഫുൾ മാർക്ക് കിട്ടുന്ന കൂട്ടുകാരുമുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ഒന്നോ രണ്ടോ മാർക്കിന്റെ കുറവിലൊക്കെയാണ് ഫുള്ള് എത്താൻ നിൽക്കുന്നത്. എല്ലാവർക്കും എ പ്ലസ് ഒക്കെ ഉണ്ട്. ഒരു ടീച്ചർ ഒരു ദിവസം ഉച്ചകേഷൻ നോക്കിയ ആ പേപ്പർ ഫുള്ള് എ പ്ലസ് ലെവലായിരുന്നു എന്ന് അറിഞ്ഞു. അതുപോലെ തന്നെ തീരെ മോശമായ കിട്ടിയ ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. ഏതിനും വളരെ സന്തോഷത്തിൽ തന്നെയാണ് ടീച്ചേഴ്സ് ഫിസിക്സ് കെമിസ്ട്രി എസ് എൽ സി പ്ലസ് ടു വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും അത്തരം വാർത്തകൾക്കാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ മറ്റ് വിഷയങ്ങളുടെ മലയാളത്തിന്റെ രസകരമായ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മലയാളം ഫസ്റ്റ് ക്യാമ്പ് ടീച്ചർ ബന്ധപ്പെട്ടെന്ന് വളരെ രസകരമായ ഉത്തരങ്ങളെ കിട്ടിയ പേപ്പറുകളുണ്ട്. നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.